സ്കീം 2024 റാങ്ക് ലിസ്റ്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് കീം 4 റാങ്ക് നേടിയ ജോർഡൻ ജോയിയാണ്. ജോർഡൻ്റെ വൈക്കത്തുള്ള വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് ജോർഡനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. സന്തോഷമായില്ലേ? സന്തോഷം തോന്നുന്നു. 4 റാങ്ക് കിട്ടിയതിൽ ഞാൻ അത്ര വിചാരിച്ചില്ല ഈ റാങ്ക് കിട്ടുമെന്ന്. വളരെ സന്തോഷമുണ്ട്. റാങ്ക് അറിഞ്ഞപ്പോൾ ആദ്യത്തെ ഒരു അവസ്ഥ എന്തായിരുന്നു? അമ്മ അച്ഛനൊക്കെ അടുത്തുണ്ടായിരുന്നോ? അല്ല, ഞാൻ വീട്ടിൽ ഞാനും അനിയനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അമ്മയും അച്ഛനും വർക്ക് ചെയ്യുമായിരുന്നു. അപ്പം അവരെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. ഞാനും വിചാരിച്ചില്ല ഇത്ര ഇങ്ങനെ റാങ്ക് കിട്ടുമെന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു ബ്രില്യൻ്റിൽ ഒരു വർഷത്തെ റിപ്പീറ്റർ കാലഘട്ടം? ഞാൻ എനിക്ക് ശരിക്കും ഏറ്റവും എൻജോയ് ചെയ്തൊരു വർഷമായിരുന്നു. ഞാൻ റിപ്പീറ്റ് ചെയ്തൊരു വർഷം കൂടുതൽ പഠിക്കാൻ പറ്റി. ഒരു പേഴ്സണൽ ഡെവലപ്മെൻറ്റ്, കൂടുതൽ ജീവിതത്തെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റി. എങ്ങനെ കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ഇപ്പം ജോസയുടെ 3 റൗണ്ട് അലോട്ട്മെൻറ്റുകൾ വന്നു, പിന്നെ ബിറ്റ്സിൻ്റെ ഒക്കെ നടക്കുന്നു. എവിടെയാ ജോയിൻ ചെയ്യുന്നതെന്നുള്ള കാര്യം തീരുമാനിച്ചോ? ഞാൻ NIT നോക്കണുണ്ട്. പിന്നെ ബിറ്റ്സിൻ്റെ എക്സാം എഴുതിയായിരുന്നു. അപ്പോൾ ബിറ്റ്സ് പിലാനി ഈസി വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതിന് പോകാൻ താല്പര്യമുണ്ട്. പിന്നെ ഹോസ്റ്റലിലെ ജീവിതമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു വർഷത്തെ? ഹോസ്റ്റൽ ലൈഫ് നല്ലതായിരുന്നു. ആദ്യമേ വന്നപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനും, എങ്ങനെ ഒറ്റയ്ക്ക് എങ്ങനെ ബാക്കിയുള്ളവരുടെ എങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു വന്ന്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കൂട്ടുകാരൊക്കെ റാങ്ക് അറിഞ്ഞിട്ട് വിളിച്ചോ? ആ, കുറേ ജോഷി അവനെയൊക്കെ വിളിച്ചായിരുന്നു. അപ്പം കൂട്ടുകാർ കുറേ പേര് വിളിച്ചായിരുന്നു. ബാച്ചിലുള്ളവർ, ഹോസ്റ്റലിലുള്ളവർ എല്ലാവരും വിളിച്ചു. ആ, എൻട്രൻസ് സംബന്ധമായ വാർത്തകളും അപ്ഡേഷനുകളും ഏറ്റവും വേഗം ആധികാരികമായി അറിയാൻ ബ്രില്യൻ സ്റ്റഡി സെന്റർ പാല യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. ഈ വീഡിയോ മറ്റ് സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് നൽകുക.